ലോക മാനസിക ആരോഗ്യ ദിനവുമായി ബന്ധപ്പെട്ട് ഹൃദയാറാമിന്റെ ആഭിമുഖ്യത്തിൽ ആറളഫാം സ്കൂളിലെ കുട്ടികൾക്ക് ക്ലാസ് സംഘടിപ്പിച്ചു. യുവകഥാകൃത്തും കേരള ശാസ്ത്ര സാഹിത്യ പരിഷ് പ്രവർത്തകനുമായ ഗിരീഷ് കോയിപ്ര, ഡോക്ടർ ലതിക എന്നിവർ ക്ലാസ് കൈകാര്യം ചെയ്തു. ആറളഫാം സ്കൂൾ അധ്യാപികയും ഹൃദയാരം അംഗവുമായ അരുണ ഭാസ്കരൻ ആശംസ നേർന്നുകൊണ്ട് സംസാരിച്ചു. ആറളഫാം സ്കൂൾ ലീഡർ ദേവിക സിബി ചടങ്ങിൽ നന്ദി പ്രകാശനം ചെയ്തു. ഓരോ കാര്യങ്ങളെയും സംശയങ്ങൾ തോന്നുമ്പോൾ ഇതെങ്ങനെയാണ് കിട്ടിയത്, എങ്ങനെ നമുക്ക് ഇത് കിട്ടി? ഓരോ ചെറു ചെറു വസ്തുവിലും വിരതൊട്ട് തൊട്ടങ്ങ് ചോദിക്കൂ, എങ്ങനെ ഇത് കിട്ടി നിങ്ങൾക്ക്? ചോദിക്കണം, ചെറിയ സംശയങ്ങൾ നമ്മൾ ചോദിക്കണം. എങ്ങനെയാണ് അത് വരുന്നത്? എ പ്ലസ് ബി ഹോൾ സ്ക്വയർ ഈസ് ഈക്വൽ ടു എ സ്ക്വയർ പ്ലസ് ടു എ ബി പ്ലസ് ബി സ്ക്വയർ, അത് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് ടീച്ചറോട് ചോദിക്കാൻ പറ്റും. എങ്ങനെയാണ് മഴ ഉണ്ടാവുന്നത് എന്ന് ടീച്ചറോട് ചോദിക്കാൻ പറ്റണം. നമ്മൾ കാണുന്നതിലൂടെ നിരാവിയായി പോകുന്നു ചോദിക്കാൻ പറ്റും. എങ്ങനെയാണ് നമുക്ക് നല്ല ഫലങ്ങൾ ഉണ്ടാവുന്നത് ചില ചെടികളിൽ നിന്ന്? എങ്ങനെയാണ് നമുക്ക് ചിലത് നമുക്ക് ബഡ് ചെയ്യാൻ പറ്റുന്നത്? നമുക്ക് ചോദിക്കാൻ പഠിക്കണം. അപ്പൊ ആ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം കിട്ടും. അപ്പൊ നമ്മുടെ മനസ്സ് കുറച്ചുകൂടി ശാന്തമാണ്. അപ്പൊ ആ രീതിയിൽ നമ്മൾ സംശയങ്ങൾ ബാക്കി നിൽക്കാതെ മുഴുവൻ കാര്യങ്ങളെയും ചോദിച്ച് കാര്യകാരണ സഹിതം പഠിക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്, നമ്മുടെ മനസ്സ് കുറെ ഫ്രീ ആകുന്നത്. അറിഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് പോയി, നമ്മുടെ മനസ്സിൽ നിന്ന് പോയി, അല്ലെങ്കിൽ എന്ത് ചെയ്യും, അത് അവിടെ തന്നെ സംശയമായിട്ട് അവിടെ കിടക്കും. അപ്പോ നമ്മുടെ എല്ലാ സംശയങ്ങളും നമുക്ക് ആരോടെങ്കിലൊക്കെ ചോദിക്കാം. അധ്യാപകരോട് ചോദിക്കാം, വീട്ടിലെ എക്സാമിനോട് ചോദിക്കാം, അല്ലെങ്കിൽ ഏട്ടന്മാരോട് ചോദിക്കാം, സമൂഹത്തിലെ മറ്റുള്ളവരോട് ചോദിക്കാം, ആരോട് ചോദിക്കാം. ചിലപ്പോൾ ചില സംശയങ്ങൾ ചോദിക്കും, ആള് പറയും ഇതെല്ലാം എനിക്ക് ചോദിക്കാൻ വേണ്ടിട്ടില്ല, ചിലപ്പോൾ ചോദിക്കുമായിരിക്കും. പക്ഷെ എങ്കിൽ കൂടി ആ സംശയങ്ങൾ നിങ്ങൾ നിവർത്തി വരുത്തും. ആരില്ലെങ്കിലും സ്വന്തം സ്കൂളിലെ ടീച്ചറോട് പോയി ചോദിക്കാം, ടീച്ചർ എനിക്ക് ഇങ്ങനെ സംശയം ഉണ്ടായിരുന്നു, ഞാൻ ചോദിച്ചപ്പോൾ എല്ലാവരും എന്നെ പേടിപ്പിക്കുന്നു, ചില ഒന്ന് ടീച്ചർ പറഞ്ഞിരുന്നു ചോദിക്കാം. നമുക്കത് ചോദിക്കാൻ പറ്റണം. നമ്മുടെ ഉള്ളിലെ സംശയങ്ങൾ പൂർണ്ണമായിട്ടും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ നമുക്ക് പറ്റും. ആ രീതിയിലേക്ക് നമ്മൾ വളരാം. അപ്പോൾ ഇനി നിങ്ങൾക്കിടാ ഈ സാധനം കളിക്കുന്നില്ല എന്നതാണ്.